ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കുക. ഇതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ 18 പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 2 ടീസ്പൂൺ പച്ചമുളക് പേസ്റ്റ് ആക്കിയത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും 3 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 3 ടീസ്പൂൺ കോൺഫ്ലവർ പൗഡറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ സോയ സോസ്, പിന്നെ ഒരു മുട്ട, അതും കൂടി ഇതിലേക്ക് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങൻ്റെ പകുതി, അതിൻ്റെ നീരും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെല്ലാം നമുക്കൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 1 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ നമ്മുടെ ഈ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഇത് എത്രത്തോളം റെസ്റ്റ് ചെയ്ത് വെക്കുന്നോ അത്രത്തോളം നമ്മൾ ഈ ചിക്കനിൽ മസാല നന്നായിട്ട് പിടിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യേണ്ട ആവശ്യത്തിനുള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഇപ്പം വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇനി നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം നമ്മുടെ ഈ ചിക്കനെല്ലാം ഒന്ന് അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ ചൂടാക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ മെൽറ്റാത്ത ബട്ടർ ആയതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ 2 പീസ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ റൂം ടെമ്പറേച്ചറുള്ള ബട്ടർ ആണെങ്കിൽ 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത വെളുത്തുള്ളി 2 ടീസ്പൂൺ, ക്രഷ് ചെയ്ത ഇഞ്ചി 2 ടീസ്പൂൺ, ഇതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് 2 ടീസ്പൂൺ പച്ചമുളക്
ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു മണം വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു മണം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ 2 മീഡിയം സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയും ക്യാപ്സിക്കും ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ മിക്സ് ചെയ്തെടുത്തതാണിത്. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, 2 ടേബിൾ സ്പൂൺ സോയ സോസ്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കനും മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നേരത്തെ കുറച്ച് ഇട്ടതാണ്. പക്ഷേ അത് നമുക്ക് പോരാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വറ്റൽമുളക് ക്രഷ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്ര സ്പൈസി വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നല്ല സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ 2 ടീസ്പൂൺ വറ്റൽമുളക് ക്രഷ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വൈറ്റ് എള്ളും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ സ്പൈസി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പോൾ ഞാൻ സർവിങ് ഡിഷിലോട്ട് മാറ്റുമ്പോൾ നമ്മുടെ ആ എള്ളും മല്ലിയിലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിൽ വൈറ്റ് എള്ളും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. കണ്ടല്ലോ, ഞാൻ ഫുള്ള് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇതിലേക്ക് സെർവ് ചെയ്തത്. ഇനി നമുക്ക് ഗാർണിഷിന് വേണ്ടിയിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിൽ കുറച്ച് വൈറ്റ് എള്ളും അതുപോലെ മല്ലിയിലയും വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സ്പൈസി ചിക്കൻ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്